إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجز من عمل الشيطان فاجتنبوه لعلكم تفلحون إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സോഷ്യൽ മീഡിയകളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് ജിഹാദ് എന്ന പദം. നാർക്കോട്ടിക് ജിഹാദ് എന്ന പേരിൽ ഏകദേശം ഒരാഴ്ചയോളമായി വ്യാപകമായ പ്രചരണങ്ങളും പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ആ വിഷയത്തിലുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്ന് സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഈ നാർക്കോട്ടിക് ജിഹാദ് എന്ന പേരിലുള്ള ആരോപണം മദ്യവും മയക്കുമരുന്നും നൽകി പെൺകുട്ടികളെ വശീകരിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നു എന്ന ഈ കടുത്ത ആരോപണം ഇത് വസ്തുതകൾക്ക് നിരക്കുന്നതാണോ
ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്നും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. മുസ്ലിങ്ങൾക്കെതിരെ യാതൊരു തെളിവുമില്ലാത്ത ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാട്ടിൽ വർഗീയതയും അസഹിഷ്ണുതയും വളർത്തുന്ന ഒരു സമൂഹം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരം സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും ഒന്നിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വിഷയത്തിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ്? അതിശക്തമായ താക്കീത് നൽകിയ വിഷയമാണ് ഇതൊക്കെയും. നമുക്കറിയാം, നമ്മുടെ കേരളം സൗഹാർദ്ദത്തിൽ പേരുകേട്ട നാടാണ്. നമ്മുടെ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുവാനാണ് ചില ആളുകൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ എന്ന നിലയിൽ ഇത്തരം പ്രതികരണങ്ങളും ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ വിവേകത്തോടെയും സമാധാനത്തോടെയും പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആ വിഷയത്തിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയേണ്ടതുണ്ട്. മയക്കുമരുന്നും മദ്യവും ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് തടയണമെന്നും തടുക്കണമെന്നും അത് ജിഹാദിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യത്തെയും മയക്കുമരുന്നിനെയും കുറിച്ച് പഠിപ്പിക്കുന്നിടത്ത് നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന ചില വസ്തുതകളുണ്ട്. ഇസ്ലാം എല്ലാ മ്ലേച്ഛതകളെയും ഹറാമാക്കുകയും നല്ലതു മാത്രം അനുവദിക്കുകയും ചെയ്ത മതമാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു അറാഫിലെ 157 വചനത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകരി വയുഹില്ലു ലഹുമുത് ത്വയ്യിബാതു വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. അല്ലാഹു അനുവദിച്ചതെല്ലാം വിശിഷ്ടമായതാണ്, നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്, ആരോടും മനസ്സു തുറന്ന് സ്വതന്ത്രമായി സംസാരിക്കുന്നതാണ്. ഇസ്ലാം അനുവദിച്ചത് മുഴുവൻ വിശിഷ്ടമായതാണ്. അത് മനുഷ്യന്റെ ജീവിതത്തിനും ആരോഗ്യത്തിനും ഫലപ്രദമായതാണ്. എന്നാൽ അല്ലാഹു ഹറാമാക്കിയതെല്ലാം അത് ഖബായിസ്, മ്ലേച്ഛമായ കാര്യങ്ങളാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസിൽ പഠിപ്പിക്കുന്നത്, ഇജ്തനിബു അൽ ഖംറ, നിങ്ങൾ മദ്യത്തെ നിങ്ങൾ വെടിയണം, ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്, സകല പാപങ്ങളുടെയും തിന്മകളുടെയും മാതാവാണ് മദ്യമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഖംർ? ഖംർ എന്ന് പറയുന്ന അറബി പദത്തിന് പണ്ഡിതന്മാർ നൽകുന്ന അർത്ഥം മാ ഖാമറൽ അഖ്ലു, ബുദ്ധിയെ മറച്ചു കളയുന്നത്. സ്ത്രീകളും ധരിക്കുന്ന മുഖമക്കനക്ക് പറയുന്ന പേര് ഖിമാർ. അവരുടെ തല മുഴുവനും മറക്കുക, അതിനാണ് ഖിമാർ എന്ന് പറയുന്നത്. ഖംർ എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ മറച്ചു കളയുന്നത്. അതുകൊണ്ടാണ് മദ്യപിച്ചെത്തുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിഭ്രമം ബാധിച്ചവനെ പോലെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങൾ ഖംറിനെ നിങ്ങൾ ഒഴിവാക്കണം, കാരണം അത് സകല തിന്മകളുടെയും മാതാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മദ്യപിക്കുന്നവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്, മൻ ശരിബഹ, ആരെങ്കിലും അത് കുടിച്ചാൽ,
അവന്റെ മാതാവിനെ വ്യഭിചരിച്ചവനെ പോലെയാണ്. അവന്റെ മാതാവിന്റെയും പിതാവിന്റെയും പിതൃ സഹോദരങ്ങളെയും മാതൃ സഹോദരങ്ങളെയും വ്യഭിചരിച്ചവനെ പോലെയാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയും കടുത്ത തിന്മയാണെന്ന് പറഞ്ഞ മദ്യം ഉപയോഗിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ ഏത് മുസ്ലിമിനാണ് സാധിക്കുക? പിന്നെ എന്തിനാണ് ഈ ഒരു ആരോപണം? സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്ന തിന്മയാണെന്ന് പഠിപ്പിച്ച ഇത്രയും വലിയ ഈ തിന്മയുമായി ആരെങ്കിലും ഇസ്ലാമിലേക്ക് ആളുകളെ വിളിക്കുമോ? എന്താണ് പറയുന്നത്? മാത്രമല്ല സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തുകൊണ്ടാണ് മദ്യത്തെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും ഈ വിഷയങ്ങളെല്ലാം പഠിപ്പിക്കുന്നിടത്ത് അബൂദർദാ റളിയല്ലാഹു അൻഹുവിന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന 9 വസിയ്യത്തുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വസിയ്യത്ത് ഇതാണ്: ലാ തുശ്രിക് ബില്ലാഹി ശൈഅ, നീ അല്ലാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. വഇൻ ഖുത്തിഅത വഹുരിഖത, നീ ഛേദിക്കപ്പെട്ടാലും കരിക്കപ്പെട്ടാലും നീ ഒരിക്കലും അല്ലാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. എന്നിട്ട് പറയുന്നു, നീ നമസ്കാരം ഉപേക്ഷിക്കരുത്. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, വലാ തശ്റബിൽ ഖംറ, നീ മദ്യം കുടിക്കരുത്. ഫഇന്നഹാ, കാരണം അത് മിഫ്താഹു കുല്ലി ശർരിൻ, സകല തിന്മകളുടെയും താക്കോലാണ്. സകല തിന്മകളുടെയും താക്കോലാണ് മദ്യമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാർക്ക് വസിയ്യത്ത് നൽകിയതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അപ്പൊ ചില ആളുകൾ പറയും, ഞങ്ങൾ മദ്യം ഉപയോഗിക്കാറില്ല. ചെറിയ ചെറിയ ലഹരിയൊക്കെയുള്ള, സാധാരണ മദ്യമെന്ന് പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു കുറച്ച് ലഹരിയുള്ളതൊക്കെ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, കുല്ലു മുസ്കിരിൻ ഹറാം, കുല്ലു മുസ്കിരിൻ ഖംർ, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും മദ്യമാണ്. വകുല്ലു ഖംറിൻ ഹറാം, എല്ലാ മദ്യവും ഹറാമാണ്. എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും മദ്യമാണ്, എല്ലാ മദ്യവും ഹറാമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സഹാബിമാര് ചോദിച്ചു, നബിയെ, തേനിൽ നിന്ന് ഞങ്ങൾ മദ്യം ഉണ്ടാക്കാറുണ്ട്, പറ്റുമോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച സഹാബിയോട് പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഹറാമാണ്. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം, മസ്തുണ്ടാക്കുന്നതെല്ലാം ഹറാമാണ്. അത് തേനിൽ നിന്നെടുത്തതാണെങ്കിലും മുന്തിരിയിൽ നിന്നെടുത്തതാണെങ്കിലും ലഹരി ഉണ്ടാക്കുന്നതാണോ ഹറാമാണ്. അത് ഹറാമാകാനുള്ള അസുല് അത് ലഹരി ഉണ്ടാക്കുന്നു എന്നതാണ്. അതാണ് ഉസൂലിന്റെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൂടെ ചേർത്തു പറഞ്ഞു, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം, ലഹരി കുറഞ്ഞതാണെങ്കിലും കൂടിയതാണെങ്കിലും രണ്ടും ഹറാം. ഇത് ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഇന്ന് വരെ നുണ പറയാത്ത, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ഹൃദയത്തിന്റെ ഉള്ളിൽ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബാണ് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു കുറഞ്ഞ അളവ് പോലും മദ്യം നിങ്ങൾ ഉപയോഗിക്കരുത്. ലഹരിയിലും മദ്യത്തിലും ഒരിക്കലും ചികിത്സയില്ല. ചികിത്സയുടെ പേരിൽ അതാരെങ്കിലും കുടിക്കുന്നുണ്ടെങ്കിൽ അത് കുടിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, നബിയെ, കള്ള് ഞങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നഹാ ലൈസത് ബിദവാഇൻ, അത് മരുന്നല്ല, വലാകിന്നഹാ ദാഉൻ, അത് രോഗമാണ്. ഒരിക്കലും ലഹരി മരുന്നല്ല, അത് രോഗമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അതുകൊണ്ട് എന്തുകൊണ്ടാണ് ലഹരിയും
മദ്യവുമൊക്കെ ഇത്ര നിഷിദ്ധമായി ഇസ്ലാം വിരോധിച്ചത്, ഇസ്ലാം വെറുക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, സകല തിന്മകളുടെയും തുടക്കം മദ്യമാണ്, സകല തിന്മകളുടെയും മാതാവ് മദ്യമാണ്. കാരണം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഇജ്തനിബുൽ ഖംറ, നിങ്ങൾ മദ്യത്തെ ഒഴിവാക്കണം, ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്, അത് സകല തിന്മകളുടെയും മാതാവാണ്. എന്നിട്ട് അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്, ഇന്നഹു കാന റജുലുൻ മിമ്മൻ ഖലാ ഖബലകും തഅബ്ബദ ഫഅലികതുഹു ഇംറഅത്തുൻ ഗവിയ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുമ്പ് കഴിഞ്ഞുപോയ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ വ്യഭിചാരിണിയായ ഒരു പെണ്ണ് പിന്നാലെ കൂടുകയാണ്. ഫഅർസലത് ഇലൈഹി ജാരിയതഹാ, അവളുടെ ഖാദിമത്തായ ഒരു പെണ്ണിനെ അവനിലേക്ക് പറഞ്ഞയക്കുകയാണ്. 5 നേരം നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, നല്ല നല്ല ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന മനുഷ്യനാണ്. അവനെ പിഴപ്പിക്കാൻ വേണ്ടി ഈ വ്യഭിചാരിണിയായ പെണ്ണ് തന്റെ ദാസ്യപ്പണി ചെയ്യുന്ന ഒരു പെണ്ണിനെ അവനിലേക്ക് അയക്കുകയാണ്. എന്നിട്ട് അവനോട് പറയുന്നു, ഇന്നാ നദഉക ലിശ്ശഹാദ, നീ എനിക്കൊരു സാക്ഷി പറയാൻ വേണ്ടി ഞാൻ നിന്നെ ക്ഷണിക്കുകയാണ്. അങ്ങനെ ഈ പെണ്ണിന്റെ കൂടെ സാക്ഷി പറയാൻ ഈ വ്യഭിചാരിണിയായ പെണ്ണിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. കുല്ലമാ ദഖല ബാബൻ, അങ്ങനെ ഇയാൾ ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ ഓരോ വാതിലുകളും, പ്രവേശിച്ച വാതിലുകളെല്ലാം അടച്ചു. എന്നിട്ടോ മുഴുവൻ വാതിലുകളും അടച്ചു കഴിഞ്ഞപ്പോൾ അത്താ അഫ്ളാ ഇലംറഅത്തിൻ വദീഅ, ഈ സുന്ദരിയായ പെണ്ണിന്റെ അടുത്ത് ഈ വ്യക്തി എത്തിക്കഴിഞ്ഞപ്പോ ആ പെണ്ണിന്റെ അടുത്ത് 2 കാര്യങ്ങളുണ്ട്. എന്തൊക്കെയുള്ളതെന്നറിയോ? ഇൻദഹാ ഗുലാമുൻ വബാത്തിയത്തു ഖംറിൻ, അവന്റെ അടുക്കൽ 2 കാര്യങ്ങളുണ്ട്. ഒരു കുട്ടിയുണ്ട്, അതേപോലെ തന്നെ ആ പെണ്ണിന്റെ അടുക്കൽ ഒരു കുട്ടിയുണ്ട്, അതേപോലെ തന്നെ ഒരു കള്ളിന്റെ കോപ്പ നിറയെ കള്ളുമുണ്ട്. ഫഖാലത്ത്, എന്നിട്ട് അവള് പറഞ്ഞു, വല്ലാഹി മാ ദഅഉതുക ലിശ്ശഹാദ, ഞാൻ ഷഹാദത്തിന് വേണ്ടിയിട്ടൊന്നല്ല ഞാൻ നിന്നെ വിളിച്ചത്, പക്ഷേ വലാകിൻ ദഅഉതുക ലിതഖഅ അലയ്യ, എനിക്ക് നീയുമായി സംഗമിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചിവിടെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ഇനി ഞാനുമായി സന്ധിക്കാൻ നീ തയ്യാറല്ലെങ്കിൽ ഔ തശ്റബു മിൻ ആദിഹിൽ ഖംറ, ഈ കള്ളിൽ നിന്ന് ഒരു കോപ്പ കള്ളെങ്കിലും നീ കുടിക്കണം. ഔ തഖ്തുല ഹാദൽ ഗുലാം, അല്ലെങ്കിൽ ഈ പരിചാരകനെ, അല്ലെങ്കിൽ ഈ കുട്ടിയെ നീ കൊല്ലണം. 3 കാര്യങ്ങളാ പറഞ്ഞത്. ഒന്നുകിൽ എന്നെ വ്യഭിചരിക്കണം, അല്ലെങ്കിൽ ഈ കള്ളിന്റെ കോപ്പയിൽ നിന്ന് ഒരു കോപ്പ കള്ളു കുടിക്കണം, അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊല്ലണം. ആ ആബിദായ അള്ളാഹുവിനെ പേടിക്കുന്ന ആ മനുഷ്യൻ എന്ത് ചെയ്തു? താരതമ്യേന ഏറ്റവും ചെറിയ തിന്മയായി അദ്ദേഹം മനസ്സിലാക്കിയത് എന്താ? കള്ളാണ്. അപ്പൊ ഏതായാലും വ്യഭിചാരത്തിൽ നിന്നും കൊലപാതകത്തൊന്നും രക്ഷപ്പെടാൻ എന്ത് ചെയ്യാ? കുറച്ച് കള്ളു കുടിച്ചാൽ മതിയല്ലോ. അപ്പൊ ഈ പെണ്ണിനോട് ഈ മനുഷ്യൻ പറഞ്ഞു, ഫസ്കീനി മിൻ ഹാദൽ ഖംറി കഅസാ, ഈ കള്ളിൽ നിന്ന് ഒരു കോപ്പ കള്ളെനിക്ക് തരുമോ? ഫസഖതുഹു കഅസൻ, അങ്ങനെ അയാൾ ഒരു കോപ്പ കള്ളു കുടിക്കുകയാണ്. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ ആ പെണ്ണിനോട് പറഞ്ഞു, സീദൂനി, എനിക്ക് കുറച്ചുകൂടെ കള്ള് വേണം. അങ്ങനെ വീണ്ടും അയാൾ കള്ളു കുടിക്കുന്നു. ഫലം യരിം ഹത്താ വഖഅ അലൈഹാ, അങ്ങനെ കള്ള് മുഴുവൻ കുടിച്ചപ്പോ പിന്നെ ആ പെണ്ണിനെ വ്യഭിചരിച്ചു. എന്നിട്ടോ വഖതലൻ നഫ്സ, പെണ്ണിനെ വ്യഭിചരിച്ചു എന്ന് മാത്രമല്ല, ആ കൊല്ലാൻ പറഞ്ഞ കുട്ടിയെ കൊല ചെയ്യുകയും ചെയ്തു. എന്നിട്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ ചരിത്രം പറഞ്ഞിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു, ഫജ്തനിബുൽ ഖംറ, നിങ്ങൾ മദ്യത്തെ ഒഴിവാക്കണം, അത് സകല തിന്മകളുടെയും മാതാവാൻ. ആ മനുഷ്യൻ കള്ളു കുടിച്ച് രക്ഷപ്പെടാന്ന് വിചാരിച്ച, കള്ളു കുടിച്ചോടുകൂടി എന്ത് ചെയ്തു? അയാൾക്ക് വ്യഭിചരിക്കണമെന്ന് തോന്നി, വ്യഭിചരിച്ചു. വ്യഭിചരിച്ചപ്പോ തോന്നി സാക്ഷിയായിട്ട് അവിടെ ഒരാളുണ്ട്, അയാളെ കൊല്ലണം, അയാളെ കൊന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറഞ്ഞത്? സകല തിന്മകളുടെയും മാതാവാണ് മദ്യം. മാത്രല്ല ഈ ഹദീസിന്റെ അവസാനം പറയുന്ന എന്തറിയോ? ഫഇന്നഹാ വല്ലാഹി ലാ യജ്തമിഉൽ ഈമാന വഇദ്മാനുൽ ഖംറി ഇല്ലാ ലിയൂശികു അൻ യുഖ്രിജ അഹദുഹുമാ സാഹിബഹു.
ഒരു മനുഷ്യന്റെ മനസ്സിൽ ഈമാനും കള്ളും ഒരിക്കലും ഒരുമിച്ച് കൂടുകയില്ല. ഒന്നുകിൽ ഈമാനുണ്ടെങ്കിൽ കള്ളുണ്ടാകൂല, കള്ളുണ്ടെങ്കിൽ ഈമാൻ ഉണ്ടാവുകയില്ല. ഒന്ന് കയറിയാൽ മറ്റൊന്ന് പുറത്തു പോകും. ഈമാനുണ്ടോ കള്ള് പിന്നെ അവിടേക്ക് കയറില്ല, കള്ളുണ്ടോ അവിടെ ഈമാൻ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതേ അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കൊലപാതകങ്ങൾ ചെയ്യുന്നവരുടെ പിന്നാലെ അവരെ പറ്റി നമ്മളൊന്ന് അന്വേഷിക്കുമ്പോൾ അവരൊക്കെയും മദ്യത്തിന് അഡിക്റ്റാണ്, മയക്കുമരുന്നിന് അഡിക്റ്റാണ്, ലഹരിക്ക് അടിമപ്പെട്ടവരാണ് ഈ കൊലപാതകങ്ങളൊക്കെയും ചെയ്യുന്നത്. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. പത്രമാധ്യമങ്ങളിൽ വരുന്ന ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായി വരുന്ന ലേഖനങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളും അനീതിയുടെയും പിന്നിൽ ഏറ്റവും വലിയ വില്ലനായി മാറുന്നത് ലഹരിയാണ്. അതിനെതിരെ ശബ്ദിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ യുവാക്കൾ ഇന്ന് ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ വിഷയത്തിൽ വ്യത്യസ്തതകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്ന സമയത വൈകുന്നേരം 3 മണിയുടെയും 7 മണിയുടെയും ഇടയിലാണ്. ആ സമയത്താണ് മദ്യഷോപ്പുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കള്ള് വിൽക്കുന്നത് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ വിഷാദ രോഗികൾ, ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികൾ ഉള്ളത് കേരളത്തിലാണ്. സാംസ്കാരിക കേരളം മദ്യ കേരളമായി മാറിക്കൊണ്ടിരിക്കുന്ന വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ മദ്യത്തിനും ലഹരിക്കും അടിമപ്പെട്ട് നമ്മുടെ നാടിന്റെ സമാധാനം തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ലഹരിക്കെതിരെ നമ്മളെല്ലാവരും ഒന്നിച്ച് അതിശക്തമായ പ്രതികരണം സമൂഹത്തിൽ നിന്നുണ്ടായിട്ടില്ലെങ്കിൽ, ശബ്ദമുയർത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറാകും. അതുകൊണ്ട് ലഹരിയുടെ അപകടം നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ലഹരി തകർത്ത ജീവിതങ്ങൾ എത്രയാണ്, കുടുംബങ്ങൾ എത്രയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. ലഹരി സകല തിന്മകളുടെയും മാതാവാണ്, പരിഹാരമുണ്ട്. ഇസ്ലാം എല്ലാത്തിനും പരിഹാരം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ദുരന്തത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ലഹരിക്കടിമപ്പെട്ട ഒരു യുവതലമുറ നമുക്കിടയിൽ ഭീതിതമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം? നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന, ആലോചിക്കുന്ന ഒരു വിഷയമാണ്. അതിലേറ്റവും പ്രധാനം വിശ്വാസം ഊട്ടിയുറപ്പിക്കുക എന്നതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്ന ഒരു ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സമൂഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ലാ തശ്റബുൽ ഖംറ, നിങ്ങൾ കള്ളു കുടിക്കരുത് എന്നാണ് ആദ്യം അവരോട് പറഞ്ഞതെങ്കിൽ
അവര് പറയുക തന്നെ ചെയ്യുമായിരുന്നു, ഞങ്ങൾ ഒരിക്കലും കള്ള് ഒഴിവാക്കുകയില്ല. ഇനി അവരോട് വ്യഭിചരിക്കരുത് എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ അവര് പറയുമായിരുന്നു, ഞങ്ങൾ ഒരിക്കലും വ്യഭിചാരം ഒഴിവാക്കുകയില്ല. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായി ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഇന്നമാ അവ്വലമാ നസല മിനൽ ഖുർആൻ. പരിശുദ്ധ ഖുർആനിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വിഷയം അദ്ദുആഉ ഇല തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കുള്ള ക്ഷണമാണ്. ആദ്യം നമ്മൾ അള്ളാഹുവിനെ പഠിപ്പിക്കണം. ആരാണ് അള്ളാഹു? അള്ളാഹു ആരാണെന്ന് പഠിച്ചാൽ, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനുമാണ് എന്റെ റബ്ബ് എന്നറിഞ്ഞാൽ, ഒരിക്കലും തിന്മ ചെയ്യാൻ ഒരു മനുഷ്യന് സാധിക്കുകയില്ല. അധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യന് കഴിയുകയില്ല. ആദ്യം നമ്മൾ പഠിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം ദൃഢീകരിക്കപ്പെട്ടാൽ, പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഒരാൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ വുജിദത്തിൽ ഇബാദ, പിന്നെ ആരും അയാളോട് ഇബാദത്തുകൾ ചെയ്യാൻ പറയണ്ട. സ്വമേധയാ അവൻ അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്യും. അള്ളാഹ് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യും. അള്ളാഹ് വിരോധിച്ചതിൽ നിന്ന് അവൻ വിട്ടുനിൽക്കും. ആദ്യം എന്ത് വേണം? അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് അവന്റെ ഹൃദയത്തിൽ വേണം. മഹാനായ ഫുളൈൽ ഇബ്നു അയ്യാദ് റഹിമഹുല്ല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്കാർക്കെങ്കിലും അള്ളാഹുവിനെ പേടിയുണ്ടോ? ആളുകളൊന്നും മിണ്ടുന്നില്ല. അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾ മിണ്ടാത്തത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിനെ പേടിയുണ്ടോ എന്ന് പരീക്ഷിക്കാൻ ഞാനൊരു ഉപാധി പറയാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളും ഹറാമും ഒറ്റക്കായാൽ ആ ഹറാമിന്റെ വിഷയത്തിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളും ഹറാമും ഒറ്റക്കായാൽ നിങ്ങൾ എന്തായിരിക്കും ഹറാമിന്റെ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട്? നമ്മളൊരു ഹറാമ് ചെയ്യാൻ ഒരു റൂമിന്റെ ഉള്ളിൽ നമ്മൾ ഒറ്റക്കായി, നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, കമ്പ്യൂട്ടറുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, സംവിധാനങ്ങളുമുണ്ട്. എന്ത് ചെയ്യും? ഉമ്മ കാണാനില്ല, വാപ്പ കാണാനില്ല, കുടുംബക്കാരെ കാണാനില്ല, ആരും കാണാനില്ല. ആ ഹറാമിന്റെ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെയാണ് നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് അറിവുണ്ടോ, അള്ളാഹുവിനെ കുറിച്ച് പേടിയുണ്ടോ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ. അള്ളാഹുവിനെ പേടിക്കുന്നത് അറിവുള്ളവർ മാത്രമാണ്. ലോകത്തുള്ള പല അറിവുകളും നമ്മൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിന്റെ വിഷയത്തിൽ ബിഗ് സീറോ, വട്ടപൂജ്യം. ആരാണ് അള്ളാഹു? അള്ളാഹുവിന്റെ നാമങ്ങളെ കുറിച്ച് നമുക്ക് എത്ര പേർക്കറിയാം? അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ കുറിച്ച് നമുക്ക് എത്ര പേർക്കറിയാം? അത് പഠിക്കണമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. സകല തിന്മകളിൽ നിന്നും മാറി നിൽക്കാൻ നമ്മൾ പഠിക്കണം, നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നാളെ റബ്ബിന്റെ കോടതിയിൽ ആരും രക്ഷയ്ക്കില്ലാത്ത പരലോകത്ത് നമ്മൾ ചെയ്ത തിന്മകൾ മുഴുവൻ നാളെ റബ്ബിന്റെ കോടതിയിൽ ഈ കൈകൾ വിളിച്ചു പറയും, കാലുകൾ വിളിച്ചു പറയും. ഉമ്മ കാണാതെ, വാപ്പ കാണാതെ, കുടുംബക്കാര് കാണാതെ, നാട്ടുകാര് കാണാതെ, സ്വകാര്യതകളിൽ കൂട്ടുകാരുമൊത്ത് വൃത്തികേടുകൾ ചെയ്യുമ്പോ, വൃത്തികേടുകൾ കാണുമ്പോ, വൃത്തികേടിന് സാക്ഷ്യം വഹിക്കുമ്പോ നമ്മൾ വിചാരിച്ച് ആരും അറിയുന്നില്ല എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, മാ യൽഫിളു മിൻ ഖൗലിൻ ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബും അതീദും അറിയാതൊരു വാക്ക് പോലും ഉച്ചരിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞില്ലേ, അൽയൗമ നഖ്തിമു അലാ ഫുവാഹിഹിം. നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് ചെന്നാൽ നമ്മുടെ വായക്ക് സീല് വെക്കുകയാണ്, കാലുകൾ അവിടെ സാക്ഷി പറയുകയാണ്, കൈകൾ സംസാരിക്കുകയാണ്. റബ്ബിന്റെ കോടതിയിലേക്ക് ചെല്ലുമ്പോ വായക്ക് സീല് വെക്കും, കൈകൾ സംസാരിക്കും, കാലുകൾ സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ എന്താ ഉള്ളതെന്നറിയോ? റസൂലുള്ളാഹി ചിരിച്ചപ്പോ സഹാബികൾ ചോദിച്ചു, എന്താ നബി നിങ്ങൾ ഇങ്ങനെ ചിരിക്കുന്നത്? ഒരു മനുഷ്യൻ തന്റെ റബ്ബിനോട് നടത്തിയ സംസാരം കേട്ടിട്ട് ചിരിച്ചതാണ്. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരാളെ നരകത്തിലേക്ക് ഇടുകയാണ്. അപ്പൊ ഇയാൾ ചോദിക്കുകയാണ്, പടച്ചോനെ എന്നെന്തിനാ നരകത്തിലിട്ട്? നീ തിന്മകൾ ചെയ്തിട്ട്.
അപ്പൊ ഇയാൾ ചോദിക്കാണ് റബ്ബിനോട്, ഞാൻ തിന്മ ചെയ്തു എന്നതിനെന്താ തെളിവ്? അപ്പൊ അള്ളാ പറഞ്ഞു കൊടുക്ക, അതിന്റെ തെളിവ് ഞാൻ കാണിച്ചു തരാം. വായക്ക് ശീലങ്ങട് വെച്ചു. എന്നിട്ടോ അള്ളാ പറയാണ് അവന്റെ കൈകളോട്, സംസാരിക്ക കൈകളെ. അവന്റെ കൈകൾ സംസാരിച്ചു. അവന്റെ കാലുകളോട് സംസാരിക്കാൻ പറഞ്ഞു. അവന്റെ കാലുകൾ സംസാരിച്ചു. അവന്റെ തൊലികളോട് സംസാരിക്കാൻ പറഞ്ഞു. അവന്റെ തൊലികൾ സംസാരിച്ചു. അവന്റെ തൊലികളും സംസാരിച്ചത് കണ്ടപ്പോ ഇവന്റെ തൊലിയോട് ചോദിക്കുകയാണ്, ലിമ ശഹിത്തും അലൈനാ, തൊലിയെ എന്തിനാണ് തൊലിയെ എനിക്കെതിരെ നീ സംസാരിക്കുന്നത്? തൊലിയെ അള്ളാന്റെ കോടതിയിലേക്ക് ചെല്ലുമ്പോ ഈ കൈകൾ നമുക്കെതിരെ സാക്ഷി പറയുമ്പോ, ഈ കാലുകൾ നമുക്കെതിരെ സാക്ഷി പറയുമ്പോ, നമ്മുടെ ശരീരത്തിലെ തൊലികൾ വരെ നാളെ റബ്ബിന്റെ കോടതിയിൽ നമുക്കെതിരെ സാക്ഷി പറയുമ്പോ നമ്മൾ ചോദിക്കും, ലിമ ശഹിത്തും അലൈന, എന്തിനാണ് തൊലിയെ എനിക്കെതിരെ സാക്ഷി പറയുന്നത്? തൊലിയെ തൊലി പറയുന്നു, ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളെയും സംസാരിപ്പിച്ചവൻ ആരാണോ അവനാണ് എന്നെയും സംസാരിപ്പിച്ചത്. എന്തെങ്കിലും ഒരു തിന്മ, എന്തെങ്കിലും ഒരു അധർമ്മം നമുക്ക് മറച്ചു വെക്കാൻ പറ്റുമോ? ഒന്നും മറച്ചു വെക്കാൻ പറ്റൂല. ഒക്കെ കൈകൾ വിളിച്ചു പറയും, കാലുകൾ വിളിച്ചു പറയും. ഒരു ഹദീസിൽ എന്താ ഉള്ളതെന്നറിയോ? നമ്മുടെ 2 തുടയില്ലേ, ആ തുട നമ്മൾ ചെയ്ത തിന്മ വിളിച്ചു പറയും. നമ്മുടെ ശരീരത്തിലെ എല്ലുകളില്ലേ, ആ എല്ലുകൾ നമ്മുടെ തിന്മകൾ വിളിച്ചു പറയും. നമ്മുടെ ശരീരത്തിലുള്ള പേശികളില്ലേ, ആ പേശികൾ നമ്മുടെ തിന്മകൾ വിളിച്ചു പറയും. ഏത് തിന്മയാ നമുക്ക് മറച്ചു വെക്കാൻ പറ്റുക? അതാണ് ഖുർആൻ ചോദിച്ചത്. അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ. ആരാ മറ്റൊരാളുടെ പാപം വഹിക്കുക? അപ്പൊ നമ്മൾ തന്നെ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഈ തിന്മയുടെ ഗൗരവം നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തണം, നമുക്ക് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ കഴിയണം. എങ്കിൽ ഈ അധർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള എന്താ വെച്ചാൽ, പലപ്പോഴും ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം കുടുംബരംഗത്തുള്ള അസ്വസ്ഥതകളും പ്രശ്നങ്ങളുമാണ്. അപ്പൊ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു നല്ല ഗൃഹാന്തരീക്ഷം, ഒരു ഇസ്ലാമികമായ ഗൃഹാന്തരീക്ഷം സൃഷ്ടിക്കാൻ രക്ഷിതാക്കൾ എന്ന നിലയിൽ നമുക്ക് സാധിക്കണം. നമ്മുടെ മക്കളെ സ്നേഹിക്കാനും ആദരിക്കാനും പരിഗണിക്കാനും അർഹിക്കുന്ന പരിഗണനകൾ നൽകാനും നമുക്ക് സാധിക്കണം. സ്നേഹിക്കാന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മളൊക്കെ പറയും, നമ്മളൊക്കെ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ടല്ലോ. വാക്കുകളിൽ സ്നേഹിച്ചാൽ പോരാ, സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയണം. മക്കളെ ചുംബിക്കണം. ഇതൊരു ഖുത്ബയെ തന്നെ പറയേണ്ട ഒരു വിഷയമാണ്. മക്കളെ നമ്മൾ ചുംബിക്കണം. ചുംബിക്കാത്തവനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഹൃദയത്തിൽ കരുണയില്ലാത്തവനെന്നാണ്. ചേർത്തു പിടിക്കേണ്ട സമയത്ത് നമ്മൾ ചേർത്ത് പിടിക്കണം. അങ്ങനെ പിടിക്കാതിരിക്കുമ്പോഴാണ് അവർ സ്നേഹം തേടി കൃത്രിമമായ സ്നേഹത്തിന്റെ പിന്നാലെ പോകുന്നത്. അവിടെയാണ് നമ്മുടെ പെൺകുട്ടികൾ വഴിപിഴച്ചു പോകുന്നത്, നമ്മുടെ ആൺകുട്ടികൾ വഴിപിഴച്ചു പോകുന്നത്. സ്നേഹവും സമാധാനവും സന്തോഷവും കാരുണ്യവും നമ്മുടെ വീട്ടിൽ നിന്ന് ലഭിക്കുമെങ്കിൽ ഒരിക്കലും നമ്മുടെ മക്കൾ ഇത്തരം വൃത്തികേടുകളിലേക്ക് അധർമ്മങ്ങളിലേക്ക് പോവുകയില്ല എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളത്, മദ്യം രുചിച്ചവരെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കലും സ്വർഗത്ത് പോകാൻ അവന് കഴിയില്ല. മൂന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മദ്യം ഉപയോഗിക്കുന്നവരെയും, മദ്യത്തെക്കുറിച്ച് പറയുന്നിടത്ത് റസൂലുള്ള പറയാം, മദ്യത്തെ അള്ളാഹു ശപിച്ചു. മദ്യം കുടിക്കുന്നവനെയും അത് കുടിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കുന്നവനെയും അത് ചെത്തുന്നവനെയും അത് വാറ്റുന്നവനെയും അത് ആർക്ക് വേണ്ടിയാണോ വാറ്റുന്നത് അവനെയും എല്ലാവരെയും മൊത്തത്തിൽ ശപിച്ചിരിക്കുന്നു. അത് വിൽക്കുന്നവനെയും വാങ്ങുന്നവനെയും കൊണ്ടുകൊടുക്കുന്നവനെയും എല്ലാം ശപിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവസാനിപ്പിക്കുമ്പോൾ ഒരൊറ്റ കാര്യം പറയുന്നു, പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ ആരുടെ കൂടെയാണ് എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ നൂഹ് നബി അലൈഹിസ്സലാമിനോട് തെറ്റി മകൻ ഇറങ്ങിപ്പോകുമ്പോ, കപ്പലിൽ കയറാതെ മാറിപ്പോകുമ്പോ മോനോട് പറയുന്നുണ്ട്, മോനെ വലാ തകുൻ മഅൽ കാഫിരീൻ, മോനെ ഒരിക്കലും അധർമ്മം ചെയ്യുന്നവരുടെ കൂടെ നീ ആകരുത്. ഈ ആയത്ത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് നമ്മുടെ മക്കൾ ആരുടെ കൂടെയാണ് എന്ന ശ്രദ്ധ
നമുക്കുണ്ടാകണം. ആ ശ്രദ്ധയുടെ കുറവാണ് നമ്മുടെ മക്കൾ ലഹരിക്കടിമപ്പെട്ടു പോകാൻ കാരണമായി തീരുന്നത്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് 9ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നാണ് മയക്കുമരുന്ന് പിടിച്ചത്. ഇത് വേറെ ദൂരമൊന്നുമല്ല, നമ്മുടെ ഈ ഒരു സർക്കിളിൽ നിന്നാണ് കിട്ടുന്നത്. 8ഉം 9ലും പഠിക്കുന്ന കുട്ടികൾ മദ്യം ഉപയോഗിക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന, അവർ വിൽപ്പനക്കാരായി മാറുന്ന, വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയ മത ഭേദമന്യേ നമ്മളെല്ലാവരും ഒന്നിച്ച് ഈ അധർമ്മത്തിനെതിരെ അതിശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്, ശബ്ദിക്കേണ്ടതുണ്ട്. ഈ സാമൂഹ്യ വിരുദ്ധതക്കെതിരെ നമ്മൾ ഒന്നിച്ചു മുന്നേറണം. അത് ജിഹാദാണ്. അല്ലാതെ മയക്കുമരുന്ന് കൊടുത്തിട്ട് ഒരു പെണ്ണിനെ പ്രണയിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാന്നുള്ളത്, അങ്ങനെ ഇസ്ലാമിലേക്ക് ആരെയും വേണ്ട, അങ്ങനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഇസ്ലാം കൽപ്പിക്കൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? വിവേകമുള്ള ആരെങ്കിലും പറയോ? അത് ബുദ്ധിയുള്ള ആരെങ്കിലും പറയോ? അത് ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ ആളുകൾ അടിച്ചിറക്കുന്ന പ്രചണ്ഡമായ പ്രചരണങ്ങളാണ്. ഒരിക്കലും നമ്മൾ അതിൽ വിശ്വസിക്കരുത്. പിന്നെ സോഷ്യൽ മീഡിയകളിൽ ഇടപെടുന്നവരോട് സ്നേഹപൂർവ്വം വൈകാരികമായ പ്രതികരണങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് യോജിച്ചതല്ല. വിവേകത്തോടെ ക്രിയാത്മകമായ പ്രതികരണങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും പഠിക്കാനും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശരിയായ ദീനിനെ ശരിയായ സ്രോതസ്സിൽ നിന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മരണം വരെയും ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിനോടും ചേർന്ന് നിന്നുകൊണ്ട് വ്യക്തിജീവിതത്തെയും കുടുംബജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും ക്രമീകരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ നാടിനെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ നാടിന്റെ സൗഹാർദ്ദ അന്തരീക്ഷം എന്നും നിലനിർത്തി തരുമാറാകട്ടെ. ഒരിക്കലും നമ്മൾ മുഖേന ഈ നാടിന്റെ സമാധാനാന്തരീക്ഷം തകരരുത്. അല്ലാഹു അത്തരം അവിവേക ചിന്തകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات يا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك.